ഒരു ആശ്വാസത്തിൻ്റെ വലിയൊരു വാർത്ത നമ്മളുടെ ചെവികളിൽ എത്തിയിരിക്കുകയാണ് അല്ലേ. സ്വവർഗ വിവാഹത്തിന് അംഗീകാരമില്ല. സുപ്രീം കോടതിയുടെ ഒരു സുപ്രധാനമായിട്ടുള്ള ഒരു വിധി തീർപ്പ് വന്നിരിക്കുകയാണ്. ഡിവൈ ചന്ദ്രചൂഡ് അധ്യക്ഷനായിരിക്കുന്ന ആ സുപ്രീം കോടതിയുടെ 5-അംഗ ഡിവിഷൻ ബെഞ്ചില് 2-3 പേരുടെ വളരെ ശക്തമായിട്ടുള്ള എതിർപ്പോടുകൂടി സ്വവർഗ വിവാഹത്തിൻ്റെ നിയമസാധ്യതകളെ തള്ളിയിരിക്കുകയാണ്. എത്ര ആശ്വാസകരമായിട്ടുള്ളൊരു ഒരു വാർത്തയാണ്. കേന്ദ്ര സർക്കാരും ഈ സ്വവർഗ വിവാഹത്തിനെ എതിർത്തിരുന്നു എന്നുള്ളത് തന്നെ വലിയൊരു ആശ്വാസം തന്നെയാണ്. പക്ഷേ ഈ 5-അംഗ സമിതിയിൽ 2 പേര് ഇതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിരുന്നു. അനുകൂലിച്ചവർ ഡിവൈ ചന്ദ്രചൂഡും സഞ്ജയ് കൗൾ എന്ന് പറയുന്ന ചീഫ് ജസ്റ്റിസുമാരാണ്. ഇവർക്കെതിരെ 3 പേരാണ് ഇതിനെതിരെ ഇത് നിയമസാധ്യത സാധിക്കില്ല, ഇതിന് വലിയൊരു ധാർമ്മികമായിട്ടുള്ള വശമുണ്ടെന്ന് കൂടി ഉൾച്ചേർത്ത് കൊണ്ട് 3 പേരാണ് ഇതിനെതിരെ വാദിച്ചത്. 3 പേരെന്ന് പറയുന്നത് രവീന്ദ്ര ഭട്ട്, ഹിമ കൗലി, PS നരസിംഹ എന്നീ 3 ചീഫ് ജസ്റ്റിസുമാരാണ് ഈ 2 പേർക്കെതിരെ ശക്തമായ രീതിയിൽ വാദിച്ചത്. ഇനി മറ്റൊരു യാഥാർത്ഥ്യം കൂടി തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. സ്വവർഗ ദമ്പതികൾക്ക് കുഞ്ഞുങ്ങളെ ദത്തെടുത്ത് വളർത്താനും സാധിക്കില്ല. അങ്ങനെ ഒരു നിയമം വരുന്നതോടുകൂടി കുറേയും കൂടിയും ശക്തമാവുകയാണല്ലേ. എന്നാൽ ട്രാൻസ്ജെൻഡർമാർക്ക് ഇതിനുള്ള സാധ്യതയുണ്ടെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. സഭയുടെ ഏറ്റവും പണ്ട് മുതൽ തന്നെ സഭയ്ക്ക് ഇതിന് വലിയൊരു ദിശാമാർഗമുണ്ട്. സ്വവർഗ മേഖലകളിൽ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾക്കെതിരെ സഭയുടെ ശക്തമായിട്ടുള്ള പ്രസ്താവന അല്ലെങ്കിൽ സഭയുടെ ശക്തമായിട്ടുള്ള നിലപാടെന്ന് പറയുന്നത് ഇത് പാപമാണ് എന്നുള്ളത് തന്നെയാണ് വലിയൊരു വസ്തുതയിലേക്ക് നമ്മെ നയിക്കുക. CCC 2357-ാമത്തെ ഖണ്ഡികയിൽ ഇത് വളരെ വ്യക്തമായിട്ട് ഓർമ്മിപ്പിക്കുന്നുണ്ട് സ്നേഹമുള്ളവരെ. അതുകൊണ്ട് ഇതൊരു ആശ്വാസത്തിൻ്റെ വാർത്തയായിട്ട് നമുക്ക് സ്വീകരിക്കാം. ധാർമ്മികപരമായിട്ടുള്ള മൂല്യച്യുതികളിലേക്ക് തരംതാണു പോകാനുള്ള സാധ്യത നമ്മുടെ രാജ്യത്തിനുണ്ടാകുമ്പോൾ ധാർമ്മികപരമായിട്ടും ആത്മാർത്ഥപരമായിട്ടും സത്യസന്ധപരമായിട്ടുള്ള നിലനിൽപ്പിൻ്റെതായിട്ടുള്ള ഒരു മേഖല നമ്മുടെ മുമ്പിൽ തുറന്നു കിട്ടുമ്പോൾ നമുക്ക് ആശ്വാസത്തോടെ സമാധാനത്തോടു കൂടി ആയിരിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കേണ്ടതായിട്ടുണ്ട്. ഇനി വചനത്തിലേക്ക് കടന്നു വരാം. ഈശോയുടെ രൂപാന്തരീകരണം കാണുകയാണ്. 3 ശിഷ്യന്മാരെ അവൻ്റെ മുഖം അത്രത്തോളം പ്രസാദമാവുകയും വസ്ത്രം അത്രത്തോളം വെണ്ണയോടുകൂടി കാണുകയും ചെയ്യുന്ന ഒരു വലിയ അനുഭവം അവനോടുകൂടെ മലയിലേക്ക് പോയവർക്ക് മാത്രമാണ് അത് ദർശിക്കാൻ സാധിച്ചത്. താഴെ നിന്നവർക്കല്ല. സഹനത്തിൻ്റെ ഏറ്റവും കഷ്ടപ്പാടുകളുടെ മുകളിലേക്ക് കടന്നു വരുന്നവർക്ക് മാത്രമാണ് അവൻ്റെ രൂപാന്തരീകരണം കാണാൻ സാധിച്ചുള്ളൂ. വചനങ്ങളിലെ മലമുകൾ ഇപ്പോഴും ദൈവിക സാന്നിധ്യത്തിൻ്റെ ഇടമാണെന്ന് നമുക്ക് തിരിച്ചറിയാലോ. പത്രോസ്, യാക്കോബ്, യോഹന്നാൻ 3 ശിഷ്യന്മാരാണ് അവൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. വചനത്തിൽ പറയുന്നുണ്ട് അവർക്ക് ഉറക്കം നിദ്രാവശരായിരുന്നു, പക്ഷെങ്കിലും അവർ ഉണർന്നിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ മറ്റൊരു വസ്തുത. സുഖത്തിൻ്റെതായിട്ടുള്ള മേഖലകളിലേക്ക് വീണു പോകാനായിട്ടുള്ള സാധ്യത ഈ ശിഷ്യന്മാർക്കുണ്ടായിരുന്നു. ശാരീരികമായിട്ട് ബലഹീനമായിരുന്നു, പക്ഷെങ്കിലും അവർ ഉണർന്നിരിക്കാനായിട്ട് പരിശ്രമിച്ചു. അവിടെയാണ് ഈ രൂപാന്തരീകരണത്തിൻ്റെ മഹത്വം സ്വീകരിക്കാനായിട്ട് ഈ ശിഷ്യന്മാർക്ക് സാധിച്ചത്. ഈശോ രൂപാന്തരപ്പെടുമ്പോൾ അത് കാണാനുള്ള ഭാഗ്യം ഈ ശിഷ്യന്മാർക്കുണ്ടായി എന്നുള്ളതാണ്. പക്ഷെ മറ്റൊരിടത്ത് ഈ ശിഷ്യന്മാർ ഉറങ്ങിപ്പോകുന്നുണ്ട്. അവൻ്റെ ഗെത്സെമനിയിൽ മറ്റുള്ളവൻ്റെ വേദനയിൽ ചേർന്നിരിക്കാനായിട്ട് ഈ ശിഷ്യന്മാർക്ക് സാധിച്ചില്ല. അനുഭൂതികളുടെ ഇടങ്ങളിൽ മാത്രമല്ല നമ്മൾ ഉണർന്നിരിക്കേണ്ടത്, ഒരുവന്റെ വേദനകളിലും അവനോട് ഉണർന്നിരിക്കണമെന്ന് ഈ സുവിശേഷത്തിലൂടെ ഉടനീളം സഞ്ചരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും സ്നേഹമുള്ളവരെ. അതുകൊണ്ട് നമുക്ക് ഉണർന്നിരിക്കാനായിട്ട് പഠിക്കാം. കുറേയും കൂടിയും ആത്മീയ ജീവിതത്തിൻ്റെ ജാഗ്രതയോടുകൂടെ കാത്തിരിക്കാനായിട്ട് പഠിക്കാം. അവിടെയാണ് എനിക്ക് ഈ രൂപാന്തരീകരണം എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുകയുള്ളൂ. ഈശോയുടെ കൂടെ സഞ്ചരിക്കുന്നവർക്ക് മാത്രമേ ജീവിതത്തിൽ വലിയൊരു ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാവുകയുള്ളൂ.
കഷ്ടപ്പെടുന്നവർക്ക് മാത്രമേ, ത്യാഗങ്ങൾ ഏറ്റെടുക്കുന്നവർക്ക് മാത്രമേ, സഹനങ്ങൾ ജീവിതത്തിൽ പരാതികളില്ലാതെ ഏറ്റെടുക്കുന്നവർക്ക് മാത്രമേ ഒരു രൂപാന്തരീകരണം സാധ്യമാവുകയുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കി, കരയുന്ന കുട്ടിക്ക് പാലുള്ളൂ അല്ലെ. ഒരു കുഞ്ഞിന് കരങ്ങളില്ല, ആ അമ്മ ആ കുഞ്ഞിന് ഭക്ഷണം വാരി കൊടുക്കണമെങ്കിൽ ആ കുഞ്ഞു വായ തുറക്കണം. അപ്പോൾ ഇതുപോലെ തന്നെയാണ് ദൈവവും നമ്മളുടെ അടുത്തേക്ക് കടന്നു വരുന്നത്. ദൈവം നൽകുന്ന അനുഗ്രഹങ്ങൾ ഏറ്റെടുക്കാനുള്ള ഒരു എഫേർട്ട് കൂടി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. ഈ രൂപാന്തരീകരണത്തിൻ്റെ ഈ വായനയിലൂടെ കടന്നു പോകുമ്പോൾ നമുക്കും മലമുകളുകൾ കയറി ചെല്ലുവാൻ അവനോടുകൂടെ ത്യാഗങ്ങൾ ഏറ്റെടുക്കാനായിട്ടൊന്ന് പരിശ്രമിക്കാം. സുഗലോത്ഭുതയുടെ മേഖലകളെ എടുത്തു മാറ്റി വെച്ചുകൊണ്ട് നമുക്കും ഉണർന്നിരിക്കാൻ, അങ്ങനെ ഈശോയുടെ കൂടെ ആയിരുന്നുകൊണ്ട് ആ അനുഭവം സ്വീകരിച്ചെടുക്കാനുള്ള കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. നിദ്രയുടെ മേഖലകൾ ഒരുപാടുണ്ട് നമുക്ക്. ഉറക്കത്തിൻ്റെ മേഖലകളിലേക്ക് തകർന്നു വീഴാനുള്ള സാധ്യതകളുണ്ട്. പക്ഷേ ഉണർന്നിരിക്കേണ്ട ഒരു കാലഘട്ടം കൂടിയാണിത്. ഉണർന്നിരിക്കുന്നവർക്ക് മാത്രമേ ജീവിതത്തിലെ വലിയ അനുഭവങ്ങൾ സാധ്യമാവുകയുള്ളൂ. ഉണർന്നിരിക്കുന്നവർക്ക് മാത്രമേ അവൻ്റെ കൂടെ രൂപാന്തരീകരണത്തിൻ്റെ അനുഭവങ്ങൾ ഹൃദയത്തിൽ ഏറ്റെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നമുക്ക് കുറേയും കൂടി ത്യാഗങ്ങൾ ഏറ്റെടുക്കാൻ, സഹനങ്ങൾ ഏറ്റെടുക്കാൻ, വേദനകൾ ഏറ്റെടുക്കാനായിട്ടുള്ള അവസരങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.